ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ. മാതാജി വോയിസ് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൗണ്ട് കുറവായിട്ട് വല്ലതും തോന്നുന്നുണ്ടോ മാതാജി? എന്താണ്? സൗണ്ട് കുറവായിട്ട് തോന്നുന്നുണ്ടോ? സൗണ്ട് കുറവാണ് കുറച്ച്. സൗണ്ട് കുറവാണ്. ഇപ്പൊ എങ്ങനെയുണ്ട് മാതാജി? ഇനിയിപ്പോ കേൾക്കുന്നുണ്ട്, കുഴപ്പമില്ല, കേൾക്കുന്നുണ്ട്. ശരി, കുറവാണേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ. ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാകൃഷ്ണന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ. കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സില് അധ്യായം 10 കടക്കുകയാണ്. അധ്യായം 9 നമ്മൾ പറഞ്ഞു ഭക്തിയോഗയുടെ ഈ ഭഗവത്ഗീത ഫുൾ ഭഗവത്ഗീത എടുത്താൽ അതിന്റെ ഏറ്റവും നടുക്കായിട്ട് വരുന്ന അധ്യായമാണ് 9ാമത്തെ അധ്യായം. ആ 9ാമത്തെ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകം നമ്മൾ പറഞ്ഞു. ആ ശ്ലോകം ആർക്കെങ്കിലും ചൊല്ലാൻ പറ്റുമോ? വളരെ ചൊല്ലിക്കൊള്ളു. 9ാം അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം. 4 കാര്യങ്ങൾ ഭഗവാൻ പറയുന്നുണ്ട്. മന്മനാ ഭവ മദ്ഭക്തോ നമസ്കുരു അപ്പൊ ആ 4 കാര്യങ്ങൾ എന്താണ്? മന്മന മനസ്സിലുറപ്പിക്കുക, ഭഗവാനെ മനസ്സിൽ ഉറപ്പിക്കുക. മദ്ഭക്തോ ഭക്തനാവുക, ഭക്തനാവുക. മദ്യാജീവ ആരാധിക്കുക,
നമസ്കുരു നമിക്കുകയും ചെയ്യും. പ്രണമിക്കും. നമസ്കരിക്കുക. അങ്ങനെ എന്നിൽ തന്നെ ചെയ്യുന്ന പൂർണ്ണമായി ഒഴിഞ്ഞിരിക്കുന്നുണ്ട് ശേഷം എന്നെ പ്രാപിക്കും. അങ്ങനെ ചെയ്യുന്നവന് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്ന് പറയുന്നു. അപ്പോ ഈ ശ്ലോകം ഇതില് മന്മന എങ്ങനെ ഭഗവാനെ മനസ്സിലെപ്പോഴും ധ്യാനിക്കും, ആ ഒരു ചോദ്യം അർജുനൻ ഉണ്ടാകുന്നു. അങ്ങനെ 10ാമത്തെ അധ്യായത്തില് ഭഗവാന്റെ വിഭൂതികൾ ഭഗവാൻ വർണ്ണിക്കുകയാണ്. ഭഗവാന്റെ വിഭൂതികളാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. അതാണ് വിഭൂതി യോഗം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വച യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. ദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ വീണ്ടും നേരത്തെ ഭഗവാൻ 9ാമത്തെ അധ്യായത്തിലും പറഞ്ഞു. എന്താണ് 9ാമത്തെ അധ്യായത്തില് ഭഗവാൻ ആദ്യത്തെ ശ്ലോകങ്ങളിൽ പറഞ്ഞ എന്താണ്? അർജുന, നിന്റെ അടുത്ത് ഞാൻ ഈ രഹസ്യം പറയാം, കാരണം നീ ഭക്തനാണ്, സുഹൃത്താണ്. ആ വേറൊരു പ്രധാനപ്പെട്ട ഒരു വാക്ക് പറയും, നിനക്ക് എന്നോട് അസൂയയില്ല. അസൂയയില്ല, അതിനാൽ ഞാൻ ആ ജ്ഞാനം നിനക്ക് പറഞ്ഞു തരാം. അതുപോലെ ഇവിടെ പറയുന്നത്, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഞാൻ ഈ ജ്ഞാനം ഉപദേശിക്കാം. ഭഗവാൻ, ഇപ്പൊ ഇവിടെ ഭഗവാൻ എന്ന വാക്ക് പരാശര മുനി പറഞ്ഞതാണ്. അതിന് എന്താണ് ഭഗവാൻ എന്ന വാക്കിന് പരാശര മുനി പറഞ്ഞിട്ടുള്ള നിർവചനം? ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ ആറും എല്ലാം തികഞ്ഞ. ആറ് വിഭൂതികൾ വിഭൂതികൾ. 6 വിഭൂതികൾ. ഹരിബോൾ. ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ വിശേശ്രിയ ജ്ഞാന വൈരാഗ്യമോർച്ചൈവ ഷണ്ണാം ഭഗ ഇതിങ്കന. ഇതാണ് ഭഗവാൻ എന്ന വാക്കിന് പരാശര മുനി നൽകുന്ന നിർവചനം. ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ 6ഉം തികഞ്ഞവനാണ്. തന്റെ വിഭൂതികളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് അതിഗൂഢങ്ങളായ വിവരങ്ങളാണ് കൃഷ്ണൻ അർജുനന് ഉപദേശിക്കുന്നത്. ഒരാൾ ഭഗവാന്റെ സത്കഥകൾ എത്രയേറെ കേൾക്കുന്നുവോ അത്രയേറെ ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കും. അപ്പൊ ഇവിടെയും പറയുന്നുണ്ട്, കേൾക്കൂ, നീ കേൾക്കൂ, അർജുനനോട് പറയണം. അപ്പൊ ആ കേട്ട് ഭഗവാനെ നമ്മൾ ഭക്തിയുത സേവനത്തിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ നമ്മൾ നിരന്തരം ഭഗവാനെ കുറിച്ച് കേൾക്കണം. കേട്ടാണ് നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കുന്നത്. അതാണ് ഭഗവാന്റെ കഥകൾ എത്രയേറെ കേൾക്കുന്നുവോ അത്രയേറെ ഭക്തിയിൽ ഉറച്ചു നിൽക്കും. ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭഗവത് ചരിത്രങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധന മാറ്റുകൂട്ടുന്നു. അപ്പം നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് ഒരു മായാവാദിയിൽ കൂടെ കേട്ടാൽ ഭഗവാനോടുള്ള ഭക്തി ഉണ്ടാകില്ല. അതൊരു ഭക്തന്റെ, ശുദ്ധ ഭക്തനിൽ കൂടി നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കണം. ഭഗവാനെ ശരിക്കും അതായത് ഇപ്പം ചിലര് പറയും ബ്രഹ്മത്തിൽ അലിഞ്ഞ് ബ്രഹ്മസായുജ്യം ലഭിക്കും. അപ്പൊ അവരെ സംബന്ധിച്ച് ബ്രഹ്മസായുജ്യമാണ് എല്ലാം. അങ്ങനെ ബ്രഹ്മസായുജ്യം ലക്ഷ്യമിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്നവരെ നിന്ന് കേൾക്കുന്നതിനേക്കാളും നമുക്ക് ഭക്തിയിൽ ഉയരുന്നത് ശുദ്ധ പ്രഭുപാദരെ പോലെയുള്ള ശുദ്ധ ഭക്തന്മാരുടെ ആ പരമ്പരയിലൂടെ വേണം നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് സാധനയ്ക്ക് മാറ്റിക്കൊടുക്കുന്നത്. 2ാമത്തെ ശ്ലോകം ആരാണ് ചൊല്ലുക? ചൊല്ലാൻ താല്പര്യമുള്ളവരെ അൺമ്യൂട്ട് ചെയ്ത് ചൊല്ലിക്കും. ചെല്ലട്ടെ മാതാവ്. നാമേ വിദു സുരഗണ പ്രഭവം ന മഹർഷയെ അഹമാദർശി പദേവാനാം മഹർഷീണാം ച സർവശ. മറ്റേവിടെ ചെല്ലട്ടെ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. ഹരേ കൃഷ്ണൻ. അപ്പൊ ഇവിടെ എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണെന്ന് പറയുന്നു. അത് ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഭഗവാനാണ് പരമപുരുഷൻ. അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല. കാരണങ്ങൾക്കും കാരണഭൂതനാണ് കൃഷ്ണൻ. അപ്പോ ചില ആൾക്കാരെന്താണ് അവ്യക്തിഗത ബ്രഹ്മത്തെ ആയിരിക്കും ഉപാസിക്കുക. അവ്യക്തിഗത ബ്രഹ്മത്തെ ഉപാസിക്കുക എന്ന് പറയുമ്പോൾ
അവരെ ബ്രഹ്മജ്യോതി ഉപാസിക്കുന്നവരാണ്. അവര് ഭഗവാന്റെ രൂപത്തെ തന്നെ വ്യാഖ്യാനങ്ങൾ കൊണ്ടുവരും. അവരുടെ ഊഹാപോഹത്തിലൂടെയാണ് പറയുന്നത്. ആ വ്യക്തിക ബ്രഹ്മത്തിൽ നിന്ന് ഒരു രൂപമെടുത്ത് നമുക്ക് മനസ്സിലാകാൻ വേണ്ടി ഈ ഭൂമിയിൽ വന്നു എന്നൊക്കെ പറയും. പക്ഷേ അവരെ സംബന്ധിച്ച് ഏറ്റവും പരമമായിട്ടുള്ള സത്യം എന്ന് പറയുന്നത് ആ ഭഗവാൻ മാത്രമാണ്, ബ്രഹ്മജ്യോതി മാത്രമാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ ശരിക്കും മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് അവ്യക്തിഗത ഭാവം. അവർ മാനസികങ്ങളായ ഊഹാപോലത്തിലൂടെ എന്തെങ്കിലും സങ്കല്പിക്കും. ഇവിടെ ഭഗവാൻ സൂചിപ്പിക്കുന്നു, ശ്രീ ഭഗവാനായ ഞാൻ ഇവിടെയുണ്ട്, ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ. അദ്ദേഹം ഒരു എന്താണ്, ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ, ഒരു വ്യക്തിത്വമാണ്, ഒരു വ്യക്തിയാണ്. അല്ലാതെ ഒരു പ്രകാശത്തിൽ നിന്ന് ഒരു രൂപമെടുത്ത് ത്രിഗുണങ്ങളില് സത്വഗുണം ഉള്ള ഒരു രൂപമായിട്ട് വരുന്നില്ല. ഭഗവാൻ അതീന്ദ്രിയനാണ്. 3 ഗുണങ്ങളും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം ഒരു സ്വന്തം ആത്മീയ രൂപത്തിലാണ് ഭഗവാൻ ഇവിടെ വരുന്നതും ലീലകൾ അഭ്യസിക്കുന്നത്. ഭഗവത്ഗീതയിലും ഭാഗവതത്തിലുമുള്ള ഭഗവത് സൂക്തങ്ങൾ പഠിച്ചാൽ മാത്രം മതി ആ സച്ചിദാനന്ദ മൂർത്തിയായ കൃഷ്ണനെ കുറിച്ച് അറിയാൻ. സർവസ്വവും ഭഗവാന് സമർപ്പിച്ച ഭക്തന്മാർക്ക് മാത്രമേ അവിടുത്തെ കരുണയാൽ കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയാൻ കഴിയുകയുള്ളൂ. അല്ലാതെ അവ്യക്തിഗത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവർക്ക് ഭഗവാനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയില്ല. അവരെ സംബന്ധിച്ച് ഭഗവാൻ അരൂപിയാണ്. ഭഗവാന്റെ ലീലകളെല്ലാം കുറച്ചു നാളത്തേക്ക് ഇവിടെ വന്ന് കാണിച്ചിട്ട് പോയതാണ്. പക്ഷെ ഭഗവാൻ നിത്യലീലകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും ഭഗവാന്റെ നിത്യലീലകളുണ്ട്. ഭഗവാൻ അതീന്ദ്രിയനായിട്ടാണ്, അതേ ഭാവത്തില് അതേ രൂപത്തിൽ, ഭഗവാന്റെ ആത്മീയ രൂപത്തിൽ തന്നെയാണ് ഭഗവാൻ ഇവിടെ വരുന്നത്. ത്രിഗുണങ്ങളൊന്നും ബാധിക്കാതെയാണ് ഭഗവാൻ ഇവിടെ വരുന്നത്. പക്ഷെ അത് എല്ലാവർക്കും അറിയില്ല. ആർക്ക് മാത്രമേ അറിയൂ? ഭഗവാന്റെ ശുദ്ധ ഭക്തർക്ക്, സർവസ്വവും ഭഗവാന് സമർപ്പിച്ച ഭക്തർക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയൂ. കാരണം നമ്മൾ എത്ര വലിയ ബുദ്ധിമാനാണ് ആയാലും, എത്ര വലിയ തപശ്ചര്യകൾ ചെയ്താലും ഭഗവാന്റെ കാരുണ്യമില്ലാതെ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാൻ ആ കാരുണ്യം ചൊരിയുമ്പോഴാണ് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുക. അപ്പൊ ആ കാരുണ്യം ഭഗവാൻ ആർക്കാണ് കൊടുക്കുന്നത്? സർവവും ഭഗവാന് സമർപ്പിച്ച ഭക്തന്മാർക്ക്. അങ്ങനെ അവർക്ക് മാത്രമേ ആ യാഥാർത്ഥ്യത്തെ അറിയാൻ കഴിയുന്നുള്ളൂ. 3-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോ മാമ ജമനാദിം ച വേത്തിം ലോകമഹേശ്വരം അസമ്മൂഢസമർത്ഥ്യേഷു സർവപാപൈ പ്രമുച്യത്തെ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണ് ഞാൻ എന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ അജനാണ്, ജനനമില്ലാത്തവനാണ്, തുടക്കമില്ലാത്തവനാണ്, സർവലോകേശ്വരനുമാണ് എന്ന് ഞാനാണെന്ന് അറിയുന്നവൻ മാത്രമേ വ്യാമോഹം തീർന്ന് പാപമുക്തനാവുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ വ്യാമോഹം, എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ആണ്. എന്താണ് ഇത്? ഇപ്പൊ ഈ ലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾക്കും ഇതിന് കാരണം അവർക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള ഭഗവാന്റെ കൈയില്ലാതെ ഇവിടെ ഒന്നും നടക്കില്ല. നമ്മളുടെ ഒരു കൈ അനക്കണമെങ്കിൽ തന്നെ ഭഗവാന്റെ അനുവാദം വേണം, ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഈ എല്ലാ ലോകങ്ങളുടെയും ഈശ്വരൻ, സർവേശ്വരൻ, സർവലോകേശ്വരൻ. പല ആൾക്കാരും വിചാരിക്കുന്ന എന്താണ്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ പോലെ വിഷ്ണുവിന്റെ 10 അവതാരങ്ങളിൽ ഒരു അവതാരം മാത്രമായിട്ടാണ് കൃഷ്ണനെ കാണുന്നത്. പരമപുരുഷനായിട്ട് അറിയില്ല. ഒരുപാട് ദേവി ദേവന്മാരുണ്ട്. അതിലൊരു ദേവി ദേവന്മാരിൽ ഒരാളായിട്ടാണ് കൃഷ്ണനെ കാണുന്നത്. അപ്പം തുടക്കമില്ലാത്തവനും സർവലോകേശ്വരനുമാണെന്ന് അറിയുന്നവന് മാത്രമേ ആ വ്യാമോഹം തീരുകയുള്ളൂ. പക്ഷെ അത് അറിയുന്ന ആർക്കായിരിക്കും? അതാണ് 7-ാമത്തെ അധ്യായത്തിൽ നമ്മൾ ശ്ലോകത്തിൽ പഠിച്ചു. മനുഷ്യാനാം സഹസ്രേഷു, സഹസ്രം 1000 പേരില് ഒരാളായിരിക്കും ഇതിലേക്ക് ഈ ഭഗവാനെ മനസ്സിലാക്കാൻ ഉദ്യമിക്കുന്നത്. അങ്ങനെ ഉദ്യമിക്കുന്നവരിൽ തന്നെ വളരെ വിരളമായിട്ടുള്ളവരായിരിക്കും മുന്നോട്ട് വരിക, അല്ലെ? അപ്പോൾ എല്ലാവർക്കും ഭഗവാനെ അങ്ങനെ മനസ്സിലാക്കാനും
പാപമുക്തരായി വ്യാമോഹം തീരാനും സാധിക്കുകയില്ല. പരമപുരുഷനും ജനനമില്ലാത്തവനും സർവേശ്വരനും എന്ന കൃഷ്ണന്റെ ഈ പരമോന്നത ഭാവത്തെ പൂർണ്ണമായി അറിഞ്ഞവനെ എല്ലാ പാപപ്രതികാരങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയുള്ളൂ. ബ്രഹ്മാവ്, ശിവൻ, മറ്റു ദേവന്മാർ എന്നിവരുടെയും സൃഷ്ടാവാകയാൽ അവിടുന്ന് എല്ലാ ഗ്രഹങ്ങളുടെയും പരമാധികാരിയാണ്. ഇപ്പം മഹാദേവനും ഭഗവാനിൽ നിന്നാണ് വന്നത്, ബ്രഹ്മാവും ഭഗവാനിൽ നിന്നാണ്. ബ്രഹ്മാവ് ഭഗവാന്റെ ഏത് പുരുഷാവതാരത്തിലൂടെയാണ് സൃഷ്ടിക്കപ്പെട്ടത്? നമ്മൾ ആ ഗോലോക ചാർട്ടിൽ കണ്ടു. ബ്രഹ്മാവ് സൃഷ്ടിക്കപ്പെട്ടത് ഭഗവാന്റെ ഏത് രൂപത്തിൽ കൂടിയാണ് വന്നത്? ഗർഭോദകശായി വിഷ്ണുവിൽ നിന്ന്. ഗർഭോദകശായി വിഷ്ണു, ഹരിബോൾ. അതെ, ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ആ താമരയിലാണ് ബ്രഹ്മാവ് ഉണ്ടാകുന്നത്. ഇപ്പൊ ഇവരുടെ എല്ലാവരുടെയും എല്ലാ ഗ്രഹങ്ങളുടെയും പരമാധികാരി അത് ഭഗവാനാണ്. ദേവകി വസുദേവന്മാർക്ക് പ്രത്യക്ഷനായപ്പോൾ കൃഷ്ണൻ ഒരു സാധാരണ ശിശുവായി അല്ല ജനിച്ചത്, അല്ലെ? കൃഷ്ണൻ എങ്ങനെയാണ് ജനിച്ചത്? ഭഗവാന്റെ ആ ചതുർഭുജ രൂപത്തിലാണ് ഭഗവാൻ അവർക്ക് ദൃശ്യനായത്. പിന്നീട് ദേവകിയുടെ അപേക്ഷ പ്രകാരം അദ്ദേഹം ഒരു കുട്ടിയുടെ രൂപത്തില് ബാലകനായിട്ട് മാറുന്നതാണ്. തന്റെ ആദിമ രൂപത്തിലാണ് ഭഗവാൻ അവർക്ക് പ്രത്യക്ഷീഭവിച്ചത്. ഭഗവത് ആജ്ഞയ്ക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നവനാണ് വാസ്തവത്തിൽ യോഗി. സന്യാസിയും അദ്ദേഹം തന്നെ, അല്ലാതെ കപടയോഗിയോ സന്യാസിയുടെ ഉടുപ്പ് ധരിച്ച് നടക്കുന്നവനോ അല്ല. ഇന്ന് ഒരുപാട് നമ്മുടെ സമൂഹത്തില് കപട സന്യാസികൾ ഒരുപാടുണ്ട്. അവര് വലിയ ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളും അതിലെ വിവർത്തനമൊക്കെ സ്വന്തമായിട്ട് ഉള്ള ഊഹാപോഹത്തില് അവര് സ്വന്തമായിട്ട് ഇന്റർപ്രറ്റ് ചെയ്ത് പലതും പറയും. എന്നിട്ട് അത് അവരുടെ സൗകര്യത്തിനാക്കി മാറ്റും. അങ്ങനെയുള്ളവർക്കൊന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അവരൊന്നും അല്ല യോഗി. ഭഗവാൻ പറഞ്ഞത് എന്ത് അത് അതേപടി അനുസരിക്കുന്നവരാണ് യോഗി. അല്ലാതെ അവരവരുടെ ആവശ്യം അനുസരിച്ച് ഭഗവാൻ പറഞ്ഞ നിർദ്ദേശങ്ങളെ മാറ്റുന്നവരല്ല. ഇനി 4-5 ശ്ലോകങ്ങൾ. അപ്പൊ ഈ 2 ശ്ലോകങ്ങളില് ഭഗവാൻ എല്ലാ ഗുണങ്ങളുടെയും ഉറവിടം ഭഗവാനാണെന്ന് ഈ 2 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയാണ്. അപ്പൊ ഇതാരാ ചൊല്ലുക? ഞാൻ ചൊല്ലാം മാതാജി. ചൊല്ലുക. ബുദ്ധിജ്ഞാന അസമ്മോഹ ക്ഷമാ സത്യം ദമഃ ശമഃ സുഖം ദുഃഖം ഭാവോ അഭാവോ ഭയം ചാഭയമേവ ച അഹിംസാ സമത തുഷ്ടി തപോ ദാനം യശോ യശഃ ഭവന്തി ഭാവ ഭൂതാനാം മത്തയേവ പൃഥഗ്വിധഃ. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസ്സംയമനം, സുഖദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറഞ്ഞത് ഇപ്പൊ ഇതെല്ലാം ഓരോ ഗുണഗണങ്ങളാണ്, ജീവാത്മാക്കളുടെ ഗുണങ്ങളാണ്. ഈ ഗുണങ്ങളെല്ലാം സൃഷ്ടിച്ചത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ അതിലെ ഓരോ ഗുണം നമുക്ക് നോക്കാം. ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധി എന്ന് പറയുമ്പോൾ കാര്യങ്ങളെ ശരിയായി കാണുന്നത്, അറിവ്, ബോധം. അത് എങ്ങനെയാണ്? എല്ലാം ഒരു കാര്യം സംഭവിച്ചാൽ അതിനെ ശരിയായ രീതിയിൽ ശരിയായ കാഴ്ചപ്പാടിൽ വിശകലനം ചെയ്യാനുള്ള കഴിവാണ് ബുദ്ധി. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ത് സംഭവിച്ചാലും അത് ഭഗവാനിലൂടെയാണ് നടക്കുന്നത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ ആ തെറ്റ് മനസ്സിലാക്കി നമ്മളത് തിരുത്തണം. അല്ലാതെ നമ്മളുടെ തെറ്റിനെ മറിച്ച് നമ്മളുടെ തെറ്റിനെ മറയ്ക്കാൻ വേണ്ടി മറ്റുള്ളവരെ കൈ ചൂണ്ടി അവരെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത്. കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ നമുക്ക് ഒരു ലക്ഷ്യം വേണം. എന്താണ് നമ്മളുടെ ജീവിത ലക്ഷ്യം? എന്താണ് ജീവിത ലക്ഷ്യം? നമ്മൾക്ക് എന്താണ്? ഭഗവാനിലേക്ക് എത്തുക, ഭഗവാനിലേക്ക്
പ്രേമം ഭഗവാൻ വളർത്തുക, അല്ലാതെ ഭൗതികവാദികൾ ചിന്തിക്കുന്ന പോലെ പണം, ധനം ദേഹി പുത്രം ദേഹി അങ്ങനെയല്ല. ധനത്തിന് വേണ്ടിയോ കൂടുതൽ മറ്റുള്ളവരുടെ മുമ്പിൽ സ്റ്റാറ്റസ് കാണിക്കാനോ എന്താ വലിയ ഒരുപാട് പഠിപ്പ് വാങ്ങിക്കുക, അതൊന്നുമല്ല. അതൊക്കെ സെക്കൻഡറി ആണ്. നമ്മളുടെ ഈ മനുഷ്യ ജന്മത്തിന് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, അത് ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനോടുള്ള പ്രേമം വളർത്തി ഭഗവാന്റെ അടുത്ത് പോവുക എന്നുള്ളത്. അപ്പൊ ആ ലക്ഷ്യത്തോടു കൂടി വേണം നമ്മൾ ഓരോ കാര്യങ്ങളെയും വീക്ഷിക്കാൻ. അപ്പൊ നമ്മൾ ശുദ്ധീകരിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്, അതനുസരിച്ച് നമ്മൾ അതിനെ ഉൾക്കൊള്ളുക. നമുക്ക് പ്രശ്നങ്ങൾ വന്നാൽ അതിനെ അലമുറയിട്ട് കരഞ്ഞ് വിളിച്ച് എനിക്കിത് വന്നല്ലോ എന്ന് പറഞ്ഞ് അതിനെ തന്നെ ചിന്തിച്ച് വിഷമിക്കുകയല്ല. നമ്മൾ ചെയ്ത കർമ്മഫലം ഇപ്പൊ വന്നു, അത് മാറി, ആ കർമ്മഫലം തീർന്നു, ഇനി അതെന്തായാലും ഇനി വരത്തില്ല. ഇനി അടുത്ത ചെയ്ത ഏതെങ്കിലും പാപത്തിന്റെ ഫലമായിരിക്കും അടുത്തത് വരുന്നത്. അപ്പൊ അത് സമാധാനിക്കുക, ഇത് കഴിഞ്ഞു, ഞാൻ ചെയ്ത ബ്രഹ്മാവിന്റെ ഒരു പ്രാർത്ഥന 10ാമത്തെ അധ്യായത്തില് ബ്രഹ്മവിമോഹന ലീലയില് ബ്രഹ്മാവ് അവസാനം ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയിൽ ബ്രഹ്മാവ് പറയും, തത്തേനു കമ്പാം സുസമീക്ഷമാനോ ഭുഞ്ചാന ഏവാത്മകൃതം വിഭാഗം കൃത്വാ വപൂർഭിർ വിതതം നമസ്തേ ജീവേതയോ മുക്തി പദേ സദായ ഭാഗ്. അപ്പൊ അതിനകത്ത് പറയുന്നത്, എനിക്ക് എന്തെങ്കിലും ദുഃഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്ത കർമ്മഫലത്തിന് ഞാൻ അനുഭവിക്കുന്നതാണ്, അത് ഞാൻ സഹിക്കും. കാരണം എനിക്ക് ഉറപ്പുണ്ട് തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം എനിക്ക് കിട്ടും, എനിക്ക് ഭഗവാനിലേക്ക് എത്താൻ സാധിക്കും, അത് എനിക്ക് 100% ഉറപ്പാണ്. പക്ഷെ ഞാൻ ചെയ്ത കർമ്മഫലത്തിന് ഇങ്ങനെ ദുഃഖങ്ങൾ വരുമ്പോൾ ഞാൻ അത് സഹിക്കുന്നു. അപ്പൊ അതുപോലെ ആ ഒരു ബുദ്ധിയോടുകൂടി നമ്മൾ കാര്യങ്ങളെ വീക്ഷിക്കുക. പിന്നെ ജ്ഞാനം എന്ന് പറയുമ്പോൾ ആത്മാവും ജഡവും തമ്മിലുള്ള വ്യത്യാസം ഗ്രഹിക്കലാണ് ജ്ഞാനം. നമ്മളുടെ ഇപ്പോഴത്തെ സ്കൂളിലും കോളേജിലും ഒന്നും ആത്മാവിനെ കുറിച്ച് ജ്ഞാനം പറയുന്നില്ല. എല്ലാവരും ജഡവസ്തുക്കളെ കുറിച്ച് മാത്രം പഠിക്കുന്നു, അതിൽ അഹങ്കരിക്കുന്നു. അതെല്ലാം അപൂർണമായിട്ടുള്ള ജ്ഞാനമാണ്. യഥാർത്ഥ ജ്ഞാനം ഞാൻ ശരീരമല്ല, ആത്മാവാണ്. ആ ആത്മാവിന്റെ സ്വഭാവം എന്തൊക്കെയാണ്, ഇതാണ് യഥാർത്ഥ ജ്ഞാനം. അത് പഠിക്കാൻ ഇന്നത്തെ സമൂഹത്തിൽ ആർക്കും താല്പര്യമില്ല, ആരും പഠിപ്പിക്കുന്നില്ല, അല്ലെ? നമുക്ക് ഈ ഒരു ഭഗവത്ഗീതയിലെ ഈ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് പ്രഭുപാദയുടെ കാരുണ്യം കൊണ്ടും നാമനിഷ്ഠദാസ് പ്രഭുവിന്റെ കാരുണ്യം കൊണ്ടും ഇങ്ങനൊരു അവസരം കിട്ടിയത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നു. അടുത്ത എന്താണ്? സംശയമില്ലായ്മ, അസമ്മോഹം, സംശയത്തിൽ നിന്നും ഭ്രമത്തിൽ നിന്നുമുള്ള മോചനം. ആധ്യാത്മിക തത്വങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ സങ്കോചമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരുവന് അസമ്മോഹം പ്രാപിക്കുന്നു. അപ്പം സംശയമില്ലായ്മ എന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ഒരു തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്, ഈ ഭൗതിക ലോകത്ത് എനിക്ക് സന്തോഷമായിട്ട് കഴിയാൻ സാധിക്കും, അത് തെറ്റിദ്ധാരണയാണ്. ഒരിക്കലും ഈ ഭൗതിക ലോകത്ത് സന്തോഷം നമുക്ക് ലഭിക്കുകയില്ല. അതൊക്കെ ചെറിയ എന്താണ്, കുറച്ച് ഒരു കുമിള പോലെ കുറച്ചു നേരത്തേക്ക് ഇങ്ങനെ സന്തോഷം കാണുന്നേ, അതെല്ലാം പൊട്ടിപ്പോവും, അതെല്ലാം നശ്വരമാണ്, അല്ലെ? എല്ലാം. അപ്പൊ അതാണ് നമ്മളുടെ ഏറ്റവും വലിയ ഒരു തെറ്റിദ്ധാരണ. ആ സംശയം അങ്ങ് മാറ്റുക. ഇത് ദുഃഖാലയമാണ്, അശാശ്വതമാണ്. യഥാർത്ഥ സന്തോഷം അത് ആത്മീയ തലത്തിൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഞാൻ ആരാണെന്ന് മനസ്സിലാക്കി, ഞാൻ എന്താണ് ചെയ്യേണ്ട പ്രവർത്തനം, എൻ്റെ കർത്തവ്യം എന്താണെന്നോ എൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് സംശയങ്ങൾ ഇല്ലാതാവും. അപ്പൊ നമുക്ക് ഈ ലോകത്ത് നടക്കുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും ഇതെന്താണ്, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് ഭഗവത്ഗീത പഠിക്കുന്നതിലൂടെ നമുക്കത് ഉൾക്കൊള്ളാൻ സാധിക്കും. വ്യാമോഹമില്ലായ്മ. അപ്പൊ വ്യാമോഹവും ഇത് തന്നെ. നമ്മുടെ ഏറ്റവും വലിയ വ്യാമോഹം എന്താണ്? ഞാൻ ഈ ശരീരമാണെന്നുള്ള വ്യാമോഹത്തിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതുപോലെ ഇവിടെ എനിക്ക് സന്തോഷം, ഈ ശരീരത്തിന് ഇന്ദ്രിയങ്ങളെയൊക്കെ സന്തോഷിപ്പിച്ചാൽ എനിക്ക് സുഖമായിട്ട് ജീവിക്കാൻ കഴിയുമെന്നുള്ളത്. ഇനി ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താ? സഹിക്കാനുള്ള ശക്തി. ഏതാ? സഹിക്കാനുള്ള ശക്തിയല്ലേ? സഹിക്കുക. അതിന് ചൈതന്യ മഹാപ്രഭു തന്റെ ശിഷ്ടാഷ്ടകത്തില് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്, തൃണാദപി സുനീചേന തരൂരപി സഹിഷ്ണുന. നമ്മളെ സഹന ശക്തി എന്ന് പറയുന്നത് തൃണാദപി, നമ്മളെ ഒരുപാട്, നമ്മള് തൃണം എന്ന് പറഞ്ഞാൽ പുല്ലിന്റെ അത്രയും താഴ്മയുള്ളവനും
മരത്തിനെ പോലെ സഹിഷ്ണുതയുള്ളവനായിരിക്കണം. മരത്തിനെ പോലെ എന്ന് പറഞ്ഞാൽ കാറ്റ് വന്നാലും വെയിൽ വന്നാലും മഴ വന്നാലും എല്ലാം അത് സഹിച്ച് അവിടെ തന്നെ നിൽക്കുകയാണ്. അതുപോലെ സഹിഷ്ണുത നമ്മൾക്ക് ഉണ്ടായിരിക്കണം. അതായത് ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ നമ്മൾ പൊറുക്കുക. ചെറിയ തെറ്റിനെ അത് വലുതാക്കി കാണിക്കാതിരിക്കുക. മറ്റുള്ളവർ ചിലപ്പോൾ നമ്മളെ നിന്ദിക്കും, നമ്മളെ അപകീർത്തിപ്പെടുത്തും. അതൊക്കെ സഹിക്കാൻ നമ്മൾ തയ്യാറാവുക. പിന്നെ സത്യം എന്ന് പറയുമ്പോൾ അതായത് മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട് വസ്തുതകളെ അതേപോലെ അവതരിപ്പിക്കുന്നത്. നമ്മളുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി സത്യത്തെ വളച്ചൊടിക്കുകയല്ല വേണ്ടത്. അവർക്ക് ഇപ്പം ചിലപ്പോ ചില സത്യങ്ങൾ നമ്മൾ പറയുന്നത് ആ ഒരു സിറ്റുവേഷനിൽ ആ സത്യം പറയുന്നത് നല്ലതായിരിക്കില്ല. ആ സിറ്റുവേഷൻ കുറച്ച് മോശമാകും. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു വ്യക്തി ആശുപത്രിയിൽ കിടക്കുന്നു. ഡോക്ടർ പറഞ്ഞു ഇനി ഒരു 24 മണിക്കൂറിൽ നോക്കിയാൽ മതി, അത്രേ ആയുസുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ട ഉടനെ നമ്മൾ ആ വ്യക്തിയുടെ അടുത്ത് നേരിട്ട് ചെന്ന് ഇനി 24 മണിക്കൂറുടെ ഉള്ളൂ എന്ന് ആശുപത്രി കിടക്കുന്ന വ്യക്തിയോട് നമ്മൾ പറയുമോ? അത് നമ്മൾ സത്യം പ്രിയകരമായിട്ട് നമ്മൾ സംസാരിക്കുക. സമയം കാലമൊക്കെ അനുസരിച്ച് അത് സംസാരിക്കും. അപ്പൊ മറ്റുള്ളവർക്ക് പ്രിയകരമായി സംസാരിക്കുക എന്നതാണ് സാമുദായികമായിട്ട് പറയുന്നത്. പക്ഷെ എപ്പോഴും പ്രാവർത്തികമല്ല. അതായത് ഒരു കള്ളനെ കണ്ടിട്ട് അവൻ കള്ളനെന്ന് വിളിക്കരുതെന്നില്ല. അവൻ കള്ളനാണെങ്കിൽ അവനെ കള്ളനായിട്ട് തന്നെ പറയണം. അത് അയാൾക്ക് ഇഷ്ടവും. അയാൾ എന്ത് വിചാരിക്കും അയാളെ കള്ളനെന്ന് വിളിച്ചാൽ? ഒരു കള്ളൻ കള്ളത്തരം ചെയ്ത് കട്ടോണ്ട് പോയിട്ട് അയാളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നീ നല്ലവനാന്ന് പറയും? കള്ളൻ തന്നെയാണ്. അപ്പൊ അത് നമ്മളെ സിറ്റുവേഷൻ അനുസരിച്ച് ചില സിറ്റുവേഷനിൽ നമ്മൾക്ക് അവർക്ക് പ്രിയകരമായിട്ട് പറയും. എന്നാൽ ചില സിറ്റുവേഷനിൽ തെറ്റ് ചെയ്താൽ അത് തെറ്റാണെന്ന് അവരോട് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യാം. അതാണ് സത്യം. ഇനി ഇന്ദ്രിയ സംയമനം എന്താണ്? ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. നമ്മളെ ഇന്ദ്രിയങ്ങളെ സ്വന്തം സന്തോഷത്തിന് വേണ്ടി ഉപയോഗിക്കാതെ അത് ഇന്ദ്രിയങ്ങളുടെ നാഥനായിട്ടുള്ള ഋഷികേശനായിട്ടുള്ള ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുക. അപ്പൊ നമ്മളെ കണ്ണുകൊണ്ട് ഭഗവാനെ ആ രൂപം ദർശിക്കുക, ചെവി കൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുക, നാമം കേൾക്കണം, ഭഗവാന്റെ കഥകളും ഭഗവാൻ തന്ന ഉപദേശങ്ങളും ഒക്കെ കേട്ട് അത് പ്രാവർത്തികമാക്കുക. നാവ് കൊണ്ട് ഭഗവത് പ്രസാദം കഴിക്കുക, ഭഗവാന്റെ നാമം ചൊല്ലുക, ഭഗവാൻ കീർത്തിക്കുക, അല്ലെ? അങ്ങനെ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ നമ്മളുടെ സ്വന്തം സന്തോഷത്തിന് ഉപയോഗിക്കാതെ ഭഗവാന്റെ അതായത് മനസ്സിനെ നിയന്ത്രിക്കുക. നമ്മുടെ മനസ്സെന്ന് പറഞ്ഞാൽ നമ്മൾ 6ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. ആരെപ്പോലാണ്? ഏത് മൃഗത്തെ പോലെയാണ് മനസ്സ്? ഒരു മൃഗത്തിനെ നമ്മൾ ഉപമിച്ചു. കുരങ്ങനെ പോലെയാണ്. ഒരിടത്തും അടങ്ങിയിരിക്കില്ലല്ലേ? വെറുതെ ഇരിക്കുമ്പോൾ അനാവശ്യ ചിന്തകളെല്ലാം ഈ മനസ്സിലേക്ക് വരും. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ട്, നാളെ ഇനി അങ്ങനെ സംഭവിച്ചാലോ, ഇങ്ങനെ സംഭവിച്ചാലോ, അയാൾ എന്നാലും അങ്ങനെ എന്നോട് പറഞ്ഞല്ലോ, ഒരാഴ്ച മുമ്പ് പറഞ്ഞ കാര്യമായിരിക്കും ഇപ്പൊ നമ്മൾ അത് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ചിന്തകളെ നമ്മൾ എങ്ങനെ നിയന്ത്രിക്കണം? പ്രാർത്ഥിക്കണം. ഭഗവാന്റെ ലീലകൾ, നമുക്കപ്പോ ഭഗവാന്റെ ലീലകൾ ചിന്തിക്കാം. ഭാഗവതം, നമ്മൾ അതിനാണ് ഭാഗവത വായിക്കുക. നിത്യം ഭാഗവത സേവയാ. ഭാഗവത സപ്താഹം ആകെ 7 ദിവസമേ ഉള്ളൂ. പരിഷത്ത് മഹാരാജാവിനെ അറിയായിരുന്നു താൻ 7 ദിവസത്തിനുള്ളിൽ താൻ വധിക്കപ്പെടും, തക്ഷകന്റെ കടിയേറ്റ് മരിക്കും എന്നറിയാം. അതുകൊണ്ട് 7 ദിവസം, പരിഷത്തിന് അങ്ങനെ 7 ദിവസം. നമുക്കറിയില്ല നമുക്ക് എത്ര ദിവസമാണെന്ന് എന്നാണെന്ന്. അതുകൊണ്ട് നിത്യം ഭാഗവത സേവയാണെന്നാണ് പറയുന്നത്. എല്ലാ ദിവസവും ഭാഗവതം, ശ്രീമദ് ഭാഗവതം വായിക്കുക. അപ്പൊ ഭാഗവതം വായിക്കുമ്പോൾ എത്ര ലീലകളാണ് ഭഗവാന്റെയും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച്, അതൊക്കെ നമ്മൾ ചിന്തിക്കുക. പിന്നെ നമ്മൾ ക്ലാസ്സിൽ കേട്ട കാര്യങ്ങൾ വീണ്ടും അതിനെ ചിന്തിക്കുക. അപ്പോ നമ്മളുടെ ചിന്താശക്തിയെ വികസിപ്പിക്കാനായിട്ട് ഗുരു, സാധു, ശാസ്ത്രം എന്നിവയുടെ സംസർഗം എപ്പോഴും നമുക്ക് ആ ഒരു അസോസിയേഷൻ വേണം. നമുക്ക് ചീത്ത കൂട്ടുകെട്ടുകളാണെങ്കിൽ, കർമ്മികളും ആയിട്ടുള്ള, അതായത് ഭൗതികവാദികളുമായിട്ടുള്ള കൂട്ടുകെട്ടുകളാണെങ്കിൽ നമ്മളുടെ മനസ്സ് മലിനമാകും.
കൂടാതെ നമ്മുടെ ഫോണിൽ തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ്. അത് തന്നെ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശരിക്കും മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പം വാർദ്ധക്യത്തിലെത്തി റിട്ടയർ ആയിട്ടുള്ള ആൾക്കാർ ഫുൾ ടൈം ഫോണിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ആവശ്യവും അനാവശ്യവുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരും. അപ്പൊ നമുക്ക് അറിയാം, നമുക്ക് താല്പര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പരദൂഷണത്തിലാണ്, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ദോഷം സംഭവിക്കുന്ന കാണാൻ ആഗ്രഹം, നല്ലത് കാണുന്നതിനേക്കാളും. അപ്പൊ അതെല്ലാം കണ്ട് കണ്ട് നമ്മുടെ മനസ്സ് മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ ചിന്താശക്തിയെ വികസിപ്പിക്കാൻ ഗുരു, സാധു, ശാസ്ത്രം. ശാസ്ത്രങ്ങൾ വായിക്കുക, ഗുരുവിൽ നിന്ന് കേൾക്കുക, സാധുവിൽ നിന്നും മനസ്സിലാക്കുക. അപ്പൊ ഈ 3 രീതിയിൽ വേണം നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട്. അടുത്തത് എന്താണ്? സുഖ ദുഃഖങ്ങൾ. എന്ന് പറയുമ്പോ നമുക്ക് കൃഷ്ണാവബോധത്തിന് അനുകൂലമായിട്ടുള്ളതും പ്രതികൂലമായിട്ടുള്ളത് കാര്യങ്ങൾ കാണും. അനുകൂലമായിട്ടുള്ളതിനെ സ്വീകരിക്കുക. അപ്പൊ ഏതൊരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോ ഇതെന്റെ ഭക്തിയെ ബാധിക്കുമോ ഇല്ലയോ എന്നോർത്ത് വേണം നമ്മൾ തീരുമാനം എടുക്കാൻ. അപ്പൊ ഇതെന്റെ ഭക്തിക്ക് കുറവ് വരുത്തും, എനിക്ക് നാമം ജപിക്കാൻ സമയം കിട്ടില്ല ഈ ഒരു കാര്യം ചെയ്താൽ എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഉപേക്ഷിക്കുക. കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് നമ്മുടെ നാമജപമാണ്. അത് കഴിഞ്ഞാണ് നമ്മൾ ബാക്കി എല്ലാത്തിനും കൊടുക്കുക. അതാണ് നമ്മൾ നേരത്തെ എണീറ്റ് നാമം ജപിക്കുക എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പൊ ചില ആൾക്കാർക്ക് ജോലി കിട്ടുന്നു. ആ ജോലി എന്ന് പറഞ്ഞാൽ വെളുപ്പിന് 5 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാലേ ജോലി സ്ഥലത്ത് എത്തുകയുള്ളൂ. എന്നിട്ട് തിരിച്ചു വരുന്നത് രാത്രി 9 മണിയാവും. അങ്ങനെ ഒരു ജോലിയിൽ പോകുന്നത് എന്തിനാണ്? കാരണം ആ ജോലിക്ക് പോകുമ്പോൾ എൻ്റെ ഭക്തിയെ ബാധിക്കും. അപ്പൊ അവർക്ക് അതിനേക്കാൾ കുറച്ച് സാലറി കുറവാണെങ്കിലും മറ്റൊരു ജോലിയിൽ എനിക്ക് പോയാൽ എൻ്റെ ഭക്തിയും നടക്കും, ബാക്കി കാര്യങ്ങളും നടക്കും. അപ്പൊ അതനുസരിച്ച് അതാണ് ഒരു എക്സാമ്പിൾ. ഭക്തിക്ക് അനുകൂലമായിട്ടുള്ളത് സ്വീകരിക്കുക, ഭക്തിക്ക് പ്രതികൂലമായിട്ടുള്ളത് ഉപേക്ഷിക്കുക. അപ്പൊ അനുകൂലവും പ്രതികൂലവും അതാണ് ഈ സുഖവും ദുഃഖവും എന്ന് പറയുന്നത്. അപ്പൊ അത് അടിസ്ഥാനപ്പെടുത്തിയാണ് സുഖദുഃഖങ്ങൾ നിർണയിക്കേണ്ടത്. അല്ലാതെ എൻ്റെ ഇന്ദ്രിയ സുഖം അല്ല നോക്കേണ്ടത്, എൻ്റെ ഭക്തിയെ ബാധിക്കുമോ അതനുസരിച്ച് ആ സുഖവും ദുഃഖവും നമ്മൾ നിർണയിക്കും. പിന്നെ ജനന മരണങ്ങൾ. ആത്മാവിന് ജനന മരണമില്ല, ശരീരത്തിന് മാത്രമേ ജനന മരണമുള്ളൂ. ഭയം, അത് നമുക്ക് എന്തിനെ കുറിച്ചാണ് ഭയം വരുന്നത്? ഭയം എന്ന് പറയുമ്പോ മരണം, അതായത് ഭാവിയിൽ എനിക്ക് മരണം സംഭവിക്കും, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ്, ആ മരണസമയത്ത് എനിക്ക് വേദന. അപ്പൊ ഇതെല്ലാമാണ്. പിന്നെ വാർദ്ധക്യത്തിലോട്ട് വരുമ്പോൾ മരണത്തിന്റെ ഭയം കാണും. പക്ഷെ കുറച്ച് ചെറുപ്പത്തിൽ ഇരിക്കുമ്പോൾ അവര് ചിന്തിക്കുന്നത് എനിക്ക് മരണമേ ഇല്ല എന്നുള്ള രീതിയിലാണ് ജീവിച്ചു പോകുന്നത്. അതൊക്കെ പിന്നല്ലേ, മരണമൊക്കെ അങ്ങ് വയസ്സാകുമ്പോഴല്ലേ, അതൊക്കെ എന്താണ് എന്ന് ചിന്തിക്കും. യുധിഷ്ഠിര മഹാരാജാവിന്റെ അടുത്ത് മഹാഭാരതത്തില് ഒരു ഭാഗത്തില് പറയുന്നുണ്ടല്ലേ, ആരാണ് യമരാജൻ കുറെ ചോദ്യങ്ങൾ ചോദിക്കും. അതിലൊരു ചോദിക്കുന്നത് ഏറ്റവും അതിശയകരമായിട്ട് തോന്നുന്ന കാര്യം എന്താണെന്ന് ചോദിക്കും. അപ്പൊ യുധിഷ്ഠിരൻ പറയുന്ന ഉത്തരമാണ്, എത്രയോ പേര്, എത്രയോ ജീവജാലങ്ങൾ നമ്മളുടെ കൺമുമ്പില് ഓരോ ദിവസവും മരിക്കുന്നു, എന്നിട്ടും മനുഷ്യൻ ചിന്തിക്കുന്ന എന്താ, എനിക്ക് മരണമില്ല എന്നുള്ള രീതി ജീവിക്കുകയാണ്. അവനും ഏത് നിമിഷവും മരണം വരാം. അപ്പൊ ഭാവിയെ കുറിച്ചുള്ള വ്യാകുലപ്പെടുത്തലാണ് ഭയം എന്ന് പറയുന്നത്. അപ്പോ ആ ഭയം ഇല്ലാതാകണമെങ്കിൽ നമുക്ക് ആ ജ്ഞാനം ലഭിച്ചാൽ, കൃഷ്ണാബോധത്തിൽ മാത്രമേ ഭയമില്ലാത്ത ഒരവസ്ഥ നമുക്ക് സാധ്യമാവുകയുള്ളൂ. കാരണം നമ്മൾ ആത്മാവാണ്. ഈ മരണം എന്ന് പറയുന്നത് ആത്മാവിന് വരുന്നില്ല. ആ ഭയം നമുക്ക് ഇല്ലാതാക്കാം. ആത്മീയ സേവനത്തിൽ വ്യാകുലമായിട്ടിരിക്കുക, ഭഗവത് ധാമത്തിൽ തിരിച്ചു പോകുമെന്ന ആ ഭാവിയെക്കുറിച്ച് ഉറപ്പുള്ള ഒരുവന് ഒരിക്കലും ഭയം ഉണ്ടാവുകയില്ല. ഭയരാഹിത്യം, അതും അതിനകത്ത് വരും. അഹിംസ. അഹിംസ എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നിനെ ഉപദ്രവിക്കാതിരിക്കുക.
അത് സാധാരണ നമ്മൾ അഹിംസ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ജീവജാലത്തിനെ കൊല്ലുന്നതിന് ഹിംസ എന്ന് പറയും. പക്ഷെ ഈ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ മാനസികമായി ഒരാളെ വാക്കുകൾ കൊണ്ട് കുത്തി നോവിക്കുന്നതും ഹിംസയാണ്. അതും അഹിംസയാ. മറ്റുള്ളവരുടെ ദുഃഖത്തിലോ കഷ്ടതയിലോ നമ്മള് സന്തോഷിക്കുക, അതൊക്കെ ഒരു ഹിംസയാണ്. അപ്പൊ അവരുടെ ദുഃഖത്തിലും കഷ്ടതകളിലും നമ്മള് അതനുസരിച്ച് നിൽക്കുക, ആരുടെയും ദോഷം ആഗ്രഹിക്കാതിരിക്കുക. പിന്നെ മറ്റൊരു ഏറ്റവും വലിയൊരു ഹിംസ നമ്മൾ ചെയ്യുന്നത് വേറൊരാളുടെ ആത്മീയ ജീവിതത്തിൽ തടസ്സം നിൽക്കുന്നത്, അവരുടെ ആത്മീയ ഉന്നമനത്തിന് വേണ്ടി നമ്മൾ ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതും ഹിംസയാണ്. അപ്പൊ വേറൊരു ജീവജാലത്തിന് കാരണം ഏറ്റവും പരമമായിട്ടുള്ള കാര്യം അവനെ ഈ ശരീരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ്. ഈ ശരീരം എന്ന് പറയുന്ന ഒരു ബാധ്യതയാണ്. നമ്മളെ ഒരു ജയിലില് കിടക്കുമ്പോൾ ഒരു ജയിൽ പുള്ളിക്ക് ഓരോ യൂണിഫോം കൊടുക്കും അല്ലേ? ജയിലിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ഓരോ യൂണിഫോം കാണും, ഓരോ നമ്പർ കൊടുത്തുള്ള യൂണിഫോം. അതുപോലെ നമ്മൾ ഈ ജയിലിൽ കിടക്കുന്ന നമുക്ക് കിട്ടിയ യൂണിഫോമാണ് ഈ ഓരോ ശരീരങ്ങൾ. അപ്പോൾ എന്നും ആ ശരീരത്തിൽ അവൻ ജീവിക്കാൻ, അടുത്ത ശരീരം എടുത്ത് അടുത്ത ശരീരം എടുത്ത് ജീവിക്കാൻ വേണ്ടിയല്ല, ഈ ശരീരത്തിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്താൻ നമ്മൾ ചെയ്യണം. അത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഹിംസയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുക, നമുക്കറിയാവുന്നവർക്കെല്ലാം പറയുക നാമം ജപിക്കാനായിട്ട്. അപ്പോൾ അവരുടെ ജീവിതത്തിലും ആത്മീയമായി ഉന്നതി ഉണ്ടാകും. അതിന് തടസ്സം നിന്നാലും അത് ഹിംസയാകും. സമതുലിതാവസ്ഥ, അതായത് ഏതവസ്ഥയിലും ദുഃഖം വന്നാലും സുഖം വന്നാലും എല്ലാം ഒരുപോലെ, രാഗദ്വേഷങ്ങളിൽ നിന്നെല്ലാം മോചനം, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ ആസക്തിയോ വെറുപ്പോ ഇല്ലാതിരിക്കുന്നതാണ് സമതുലിതാവസ്ഥ. തൃപ്തി എന്ന് പറയുമ്പോൾ ചിലർക്ക് എന്ത് കിട്ടിയാലും തൃപ്തി കാണത്തില്ല, ഇനിയും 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 വേണം. അനാവശ്യമായ പ്രവർത്തനങ്ങൾ, കൂടുതൽ ഭൗതിക വസ്തുക്കൾ ചേർക്കാനായിട്ട് ആകാംക്ഷ കാണിക്കുന്നു. പക്ഷെ നമുക്ക് ഭൗതികമായിട്ട് എന്ത് കിട്ടിയാലും അതിൽ തൃപ്തിപ്പെടുക. ഇനി തപസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏതൊക്കെ തപശ്ചര്യകൾ ചെയ്യുന്നുണ്ട്? നമ്മൾ ചെയ്യുന്ന തപശ്ചര്യകൾ എന്തൊക്കെയാണ്? ഉദാഹരണം, വ്രതം പിടിക്കുക, നമ്മൾ ഏകാദശി ഉപവാസം എടുക്കുന്നുണ്ട് അല്ലേ? ഉപവാസം എടുക്കുക, നാമസങ്കീർത്തനം, നാമം ജപിക്കുന്നു. നാമജപം. അതെ, നാമം ജപിക്കുന്നു. പിന്നെ അതിരാവിലെയുള്ള സ്നാനം ചെയ്ത് നമ്മൾ ഭഗവാനെ ആരതി ചെയ്യുന്നു. അതൊക്കെ ഒരു തരം തപശ്ചര്യയാണ്. അപ്പൊ ഈ തപശ്ചര്യ ഇല്ലാതെ ഒരിക്കലും നമ്മൾക്ക് ഉന്നതിയിലേക്ക്, ആത്മീയ ഉന്നതി ലഭിക്കുകയില്ല. അപ്പൊ ഉന്നത ലക്ഷ്യത്തിലേക്ക് വേണ്ടി, ഇപ്പൊ ഒരു ഭൗതികമായിട്ടുള്ള കാര്യത്തിന് നമുക്ക് ലക്ഷ്യത്തിലെത്താനും, ഇപ്പൊ ഒരു കുട്ടി MBBS പഠിക്കുകയാണ്, അവനൊന്നും പഠിക്കാതെ MBBS കിട്ടും, അവൻ അത്രയും കഷ്ടപ്പെട്ട് പഠിക്കണം. ആ ഒരു തപശ്ചര്യ വേണം. മറ്റുള്ള കാര്യങ്ങളെല്ലാം മാറ്റിവെച്ച് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക. അപ്പോൾ അതുപോലെ ആത്മീയമായിട്ട് നമുക്ക് ഉന്നതി വേണമെങ്കിലും സ്വമേധയാ നമ്മൾ ചില തപശ്ചര്യകൾ ചെയ്യണം. അതിന് ഉദാഹരണമാണ് ഇപ്പൊ പറഞ്ഞ ഏകാദശി എടുക്കുക. ആ ഒരു ദിവസം നമ്മൾ അരിയാഹാരം, അരി, ഗോതമ്പ്, നെല്ല്, ധാന്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ ഉപവാസം എടുക്കുന്നു. നമ്മൾ അതിരാവിലെ എണീറ്റ് സ്നാനം ചെയ്ത് ആരതി ചെയ്യുന്നു, നമ്മൾ നാമം ജപിക്കുന്നു. അപ്പൊ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാകണം നമ്മൾ തപശ്ചര്യ ചെയ്യാൻ. അല്ലാതെ ഇപ്പൊ ചില രാഷ്ട്രീയക്കാരൊക്കെ ഉണ്ട് അല്ലെ, ഉപവാസം എടുക്കും. രാഷ്ട്രീയക്കാര് അവരുടെ കാര്യത്തിന് വേണ്ടി ഉപവാസം എടുക്കുക, അതല്ല തപശ്ചര്യ. അങ്ങനെ എടുക്കുന്ന ഉപവാസം അല്ല അത്. പ്രത്യേകം പ്രഭുപാദ പർപ്പോട്ടിൽ പറയുന്നുണ്ട്, ആത്മീയ പുരോഗതിക്ക് വേണ്ടിയായിരിക്കണം നമ്മൾ ഉപവസിക്കേണ്ടത്. പിന്നെ ദാനം എന്ന് പറയുമ്പോൾ ശ്രീല രൂപഗോസ്വാമി ഉദാഹരണമായിട്ട് പറയുന്നത്, നമ്മളുടെ സമ്പാദിക്കുന്നതിന്റെ 50% കൃഷ്ണാബോധത്തിനായിട്ട് നൽകാനും 25% നമ്മളുടെ ബന്ധുക്കൾക്ക് ഉള്ള സഹായത്തിന് വേണ്ടിയും ബാക്കി 25% നമ്മളുടെ സ്വന്തം എമർജൻസിക്ക് വേണ്ടിയും മാറ്റിവെക്കണം എന്നാണ്. അതാണ് ഐഡിയലായിട്ട് രൂപഗോസ്വാമി പറഞ്ഞിട്ടുള്ള ദാനം. അതായത് നമ്മൾ എന്ത് സമ്പാദിച്ചാലും അതിൽ കുറച്ചു ഭാഗം നമ്മൾ ദാനം കൊടുക്കണം. ബ്രാഹ്മണർക്കും സന്യാസികൾക്കും ദാനം കൊടുക്കണം.
അപ്പൊ ആത്മീയ ജ്ഞാന സമ്പാദനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ദാനം കൊടുത്തിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ നമ്മളടുത്ത് ഭിക്ഷയ്ക്ക് ഒരാള് വന്ന് പൈസ ചോദിക്കുകയാണ്, നമുക്ക് കഷ്ടം തോന്നി അയാൾക്ക് പൈസ കൊടുത്തു. ആ പൈസ കൊണ്ട് അയാൾ പോയി നേരെ പോകുന്നത് ബാറിലേക്കായിരിക്കും. ബാറിൽ പോയി മദ്യം സേവിക്കുന്നു. അപ്പൊ ആ ദാനം ശരിയായിട്ടുള്ള ദാനമല്ല. അപ്പോ നമ്മൾ അതുകൊണ്ടാണ് ആ പൈസ കൊടുക്കരുതെന്ന് പറയുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ കർമ്മഫലവും നമുക്ക് വരികയാണ്. അതിന്റെ ഒരു പങ്ക് നമുക്കും വരും, അവർ ചെയ്യുന്ന പാപത്തിന്റെ പങ്ക്. നമുക്ക് എങ്ങനെ ആരെങ്കിലും ചോദിച്ചു ഇനി കൊടുക്കാമെന്നുണ്ടെങ്കിൽ പ്രസാദം കൊടുക്കുക. അങ്ങനെ അവരുടെ ആത്മീയ പുരോഗതിക്ക് സഹായിക്കുന്ന രീതിയിൽ നമ്മൾ ദാനം കൊടുക്കുക. അപ്പൊ നമ്മൾ ദാനം കൊടുക്കുമ്പോൾ ശരിയായിട്ടുള്ള ദാനം അത് ആധ്യാത്മിക ജ്ഞാന സമ്പാദനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കുന്ന ദാനമാണ്. പിന്നീട് നമ്മൾ ദാനം കൊടുക്കുമ്പോൾ നമുക്കൊരു ഡിറ്റാച്ച്മെന്റ് വരും. അല്ലെ, എല്ലാം എന്റെയാണ്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്, ഞാൻ ആർക്കും കൊടുക്കില്ല, ഇത് എനിക്ക് നശിപ്പിക്കാനുള്ളതാണ് എന്ന് അവര് ചിന്തിക്കുന്നില്ല. അടുത്തത് അപകീർത്തി എന്ന് പറഞ്ഞാലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കീർത്തിയാണേലും അപകീർത്തിയാണേലും ഒരുപോലെ. അതായത് ഞാൻ വലിയ ഭക്തനാണ് എന്ന് അറിയപ്പെടാനായിട്ട് അദ്ദേഹം സ്വയം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ ആ ഭക്തിയുടെ തലമനുസരിച്ച് സ്വാഭാവികമായിട്ട് അദ്ദേഹം കീർത്തി വരികയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് എല്ലാം ഒരേപോലെ ആയിരിക്കും കാണുക. ഇതെല്ലാമാണ് വിവിധ ഗുണങ്ങൾ. മഹർഷയ സപ്ത പൂർവേ ചത്വാരോ മനവസ്തതാ മദ്ഭാവാ മാനസാ ജാതാ യേഷാം ലോകായി സപ്തർഷികളും അവർക്ക് മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിൽ പൂർവികരായ മനുക്കളും എന്നിൽ നിന്ന് ഉത്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. അങ്ങനെയുള്ള ജീവജാലങ്ങളെല്ലാം അവരെ പിന്തുടർന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഈ പറയുന്ന സപ്തഋഷികളും അല്ലെ, പിന്നെ അതിന് മുമ്പ് ഉള്ള മഹർഷിമാരും, ഇതാണ് ഇവിടെ സപ്തർഷികൾക്കും അവർക്കും മുമ്പുള്ള 4 കുമാരന്മാർ, സനകൻ, സനന്ദനൻ, സനാതനൻ, സനത് കുമാരന്മാർ, ഇതാണ് 4 കുമാരന്മാരും മനുക്കളും എല്ലാം ഉത്ഭവിച്ചു. ഈ 25 മഹർഷിമാരാണ് ഈ ബ്രഹ്മാണ്ടത്തിന്റെ സർവ്വജീവങ്ങളുടെയും പൂർവ്വപിതാക്കൾ. ഈ മഹർഷിമാരെല്ലാം ആരിൽ നിന്നാ വന്നത്? ബ്രഹ്മാവിൽ നിന്നാണ് വന്നത്. ആ ബ്രഹ്മാവ് ആരിൽ നിന്നാണ് വന്നത്? ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ഇവിടെ എല്ലാവരുടെയും ഉൽപ്പത്തി ഭഗവാനാണ്. ഏതാം വിഭൂതിം യോഗം ച മമ യോ വേത്തി തത്വതഃ സോ വികൽപേന യോഗേന യുജ്യതേനാത്ര സംശയ. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവൻ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ ഈ വിഭൂതികളെല്ലാം മനസ്സിലാക്കിയാൽ എന്താണ്? അവൻ ശുദ്ധമായിട്ടുള്ള ഭക്തി സേവനത്തിൽ മുഴുകുകയാണ്, അതിന് സംശയമില്ല. അടുത്ത 4 ശ്ലോകങ്ങളാണ്. ആ ശ്ലോകങ്ങളെ ഒരു പേര് പറയും. എന്താണെന്നറിയോ? 8, 9, 10, 11 ശ്ലോകങ്ങൾക്ക് നമ്മളൊരു പേര് പറയാറുണ്ട്. ചതുശ്ലോകി എന്നാണോ? ചതുശ്ലോകി ഭഗവത്ഗീത. അതായത് ഭഗവത്ഗീതയുടെ ഈ പറയുന്ന 10ാമത്തെ അധ്യായത്തിലെ 8, 9, 10, 11 ഈ 4 ശ്ലോകങ്ങൾ നമ്മൾ കാണാൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. ഈ ശ്ലോകങ്ങളിൽ പറയുന്നത് 3 കാര്യങ്ങളാണ്: സംബന്ധ, ആഭിധേയ, പ്രയോജന. സംബന്ധം എന്ന് പറഞ്ഞാൽ നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്. ആഭിധേയ എന്ന് പറഞ്ഞാൽ ആ ബന്ധം മനസ്സിലാക്കിയിട്ട് നമ്മൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്. 3ാമത്തത് പ്രയോജന, അത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും നമുക്ക് പ്രയോജനം കിട്ടുന്നത്. അപ്പൊ 8ാമത്തെ ശ്ലോകമാണ് സംബന്ധ. നമ്മളും ഭഗവാനും തമ്മിലുള്ള ആ സംബന്ധം പറയുകയാണ് 8ാമത്തെ ശ്ലോകത്തിൽ. 4 ഏതാ പറഞ്ഞേ മാതാജി? 8, 9, 10, 11. അല്ല, സംബന്ധ, ആഭിധേയ, പ്രയോജന, അത് 3. പ്രയോജനയാണ് 10ഉം 11ഉം 2 ശ്ലോകങ്ങളാണ് പ്രയോജനയിൽ വരുന്നത്. 9ാമത്തത് ആഭിധേയ, 8ാമത്തത് സംബന്ധം. അപ്പൊ സംബന്ധ, ആഭിധേയ, പ്രയോജന. 8ാമത്തത് സംബന്ധ, 9ാമത്തെ ആഭിധേയ, 10, 11 പ്രയോജനം. ഈ 4 ശ്ലോകങ്ങൾ ചതുശ്ലോകി ഭഗവത്ഗീത. അപ്പൊ ഭഗവത്ഗീതയുടെ രത്ന ചുരുക്കമാണ് ഈ 4 ശ്ലോകത്തിലൂടെ പറയുന്നത്. അപ്പൊ 8ാമത്തെ ശ്ലോകം:
അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവ സമന്വിത. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഭഗവാനെ കുറിച്ചുള്ള ഈ ഒരു സത്യം, എല്ലാത്തിന്റെ ഉറവിടം ഞാനാണ്, എന്നിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, ഈ സത്യം നമ്മൾ ആരിലൂടെ വേണം മനസ്സിലാക്കാൻ? നമ്മളൊരു ശുദ്ധ ഭക്തനോട് ആ ഗുരുശിഷ്യ പരമ്പര അത് നമ്മൾ ഖണ്ഡിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ആദിരൂപമെന്ന് മനസ്സിലാകില്ല. അത് കേട്ടാലും അതിന് വേറെ വ്യാഖ്യാനങ്ങൾ വരും. അപ്പൊ പ്രാമാണികരിൽ നിന്നും ശാസ്ത്ര ശ്രവണത്തിലൂടെ വേദങ്ങൾ പൂർണ്ണമായി പഠിച്ച ഒരു പണ്ഡിതനിലൂടെ വേണം നമ്മൾ ഭഗവാനെ മനസ്സിലാക്കാൻ. ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ മാത്രമേ ഭഗവാന്റെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പാടുള്ളൂ. ഇപ്പോ ഇവിടെ ഭഗവാൻ എന്താണ് പറയുന്നത്? ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഞാനാണ്. നമ്മൾ ആ ഗോലോക ചാർട്ടിൽ കണ്ടു അല്ലേ, ആത്മീയ ലോകവും ഭൗതിക ലോകവും. ഭൗതിക ലോകം എന്ന് പറയുന്നത് ആ ബ്രഹ്മജ്യോതിക്ക് താഴെ ദേവീധാമം എന്ന് പറയുന്ന മഹേശ്വർ ദേവീധാമമായിട്ടുള്ള ആ ലോകത്ത്, അവിടെയാണ് പുരുഷാവതാരങ്ങളൊക്കെ വരുന്നതും. കാർണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു, കാർണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്ന് ബ്രഹ്മാണ്ടം വരുന്നു. അപ്പൊ ഈ ആ ഭൗതിക ലോകത്തിന്റെയും പിന്നെ അതിനുപരിയായിട്ടുള്ള ആത്മീയ ലോകമായിട്ടുള്ള ബ്രഹ്മജ്യോതി, വൈകുണ്ഠ ലോകം, ഗോലോക വൃന്ദാവനം, ഇതിന്റെ എല്ലാം ഉറവിടം ആരാണ്? ഞാനാണ്. അതായത് ഭഗവാൻ കൃഷ്ണനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. അപ്പൊ ഇത് അറിയുന്ന ഒരു വ്യക്തിക്ക് എന്താണ്? ഇത് ബുദ്ധിമാന്മാരായിട്ടുള്ള വ്യക്തി ഭഗവാന്റെ സേവനത്തിൽ ഉള്ളഴിഞ്ഞ് പ്രവർത്തിക്കുന്നു. 9ാമത്തത് മച്ചിത്ത മത്കഥ പ്രാണാബോധയന്താ പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തീചാരമന്തിച്ച. അപ്പൊ 8ാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കി നമ്മളുടെ എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനാണ്. അപ്പൊ നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം, നമ്മൾ ഭഗവാന്റെ ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്, ഭഗവാന്റെ അംശമാണ് നമ്മളെന്നുള്ള സംബന്ധം എന്താണെന്ന് മനസ്സിലാക്കി. അപ്പൊ ആഭിധേയ, അപ്പൊ അത് മനസ്സിലാക്കിയാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മളുടെ പ്രവർത്തനം എന്തായിരിക്കണം? മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം. അതായത് എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്തയിൽ, കാരണം അവരുടെ ചിത്തത്തിൽ, അവരുടെ ചിന്തയിൽ എന്താണ്? ഭഗവാനെ കുറിച്ചായിരിക്കും അവരുടെ ചിന്ത. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിൽ സമർപ്പിക്കുന്നു. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാകും വഴി അവർ സംതൃപ്തനും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പം ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാന്റെ ഈ വിഭൂതികൾ മനസ്സിലാക്കി, ശരിക്കും ഭഗവാന്റെ ഈ വിഭൂതി യോഗം പറയുന്നത് അത് കണ്ട് നമ്മൾ ഭഗവാന്റെ ഭക്തരാവാനാണ്. ഇത്രയുമുള്ള നമ്മൾ ഒരാളില് അട്രാക്ഷൻ വരുന്ന പല ആൾക്കാരും ഈ സിനിമാ നടന്മാരോടും അല്ലെങ്കിൽ സ്പോർട്സ് സ്റ്റാർസിനോടും ഒക്കെ ഫാൻ ആകുന്ന എന്തുകൊണ്ടാ? അവരുടെ ആ ഒരു സ്കില്ല് കണ്ടിട്ട്, അല്ലെ അവരുടെ കഴിവ് കണ്ടിട്ടും, അവരുടെ അല്ലെങ്കിൽ ചിലര് വലിയ ധനികനാണെങ്കിൽ അവരുടെ ബഹുമാനം കാണും. അപ്പൊ ഈ ഭഗവാൻ എല്ലാത്തിന്റെ ഉറവിടമാണെന്നും ഭഗവാന്റെ വിഭൂതികൾ ഐശ്വര്യവും എല്ലാം മനസ്സിലാക്കുമ്പോൾ നമ്മളങ്ങ് ഒന്നും ഇല്ലാന്ന് നമുക്കൊരു ബോധ്യം ഉണ്ടാവുകയും ഭഗവാനിൽ നിന്നാണ് നമ്മൾ ഉണ്ടായെന്ന് മനസ്സിലാക്കിയാൽ അവർക്ക് ഭഗവാന്റെ ഭക്തനാകാൻ, ഭഗവാനെ സ്വീകരിക്കാൻ സാധിക്കുന്നു. പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാനാണെന്ന് മനസ്സിലാകുന്നു. ഇനി മനസ്സിലായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഭഗവാനെ കുറിച്ച് ചിന്തിക്കും. ശുദ്ധഭക്തന്മാരുടെ ചിന്തയിലെല്ലാം ഭഗവാനെ കുറിച്ചാണ്. കൂടാതെ അവരുടെ ജീവിതം തന്നെ ഭഗവാന്റെ സേവനത്തിലാണ്. പരസ്പരം, പരസ്പരം എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്കിരുന്ന് ഒരു മൂലയ്ക്കിരുന്ന് നാമം ജപിക്കുക മാത്രമല്ല ചെയ്യുന്നത്. അവര് തമ്മിൽ തമ്മിൽ ഭഗവാനെ തമ്മിൽ തമ്മിൽ ഭഗവാനെ കുറിച്ച് സംഭാഷണം നടത്തും. സംഭാഷണം നടത്തും എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലീലകൾ അവർ തമ്മിൽ ഷെയർ ചെയ്യും. കൂടാതെ നമ്മളുടെ യുഗധർമ്മം എന്താണെന്നാ പറയുന്നത്? ഈ കലിയുഗത്തിന്റെ ധർമ്മം എന്താണ്? നാമസങ്കീർത്തനം. നാമസങ്കീർത്തനമാണ്. വെറും കീർത്തനമല്ല, നാമജപം അല്ല, നാമകീർത്തനമല്ല. സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ ആളുകളെല്ലാം കൂടി ചെല്ലുക, എല്ലാരും കൂടെ ചേർന്നിരുന്ന് ചെയ്യുന്നതാണ് സങ്കീർത്തനം. അതാണ് നമ്മളുടെ കലിയുഗ ധർമ്മം. അപ്പോ ഈ ഭക്തന്മാരെന്താണ്? ഭഗവാന്റെ സംഭാഷണം, ഭഗവാന്റെ സങ്കീർത്തനത്തിലും എല്ലാം ഏർപ്പെട്ട് അവര് നിരന്തരം അതിൽ മുഴുകിയിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ച് പറയുന്നു. അങ്ങനെയുള്ളവർക്ക് എന്താണ്?
സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ നമ്മളെ പോലുള്ള തുടക്കക്കാർ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ആജ്ഞ പാലിക്കുക. നമ്മൾക്കിപ്പം ഇത് മനസ്സിലാക്കി പ്രഭുപാദർ നമുക്ക് എന്താണ് പറഞ്ഞു തന്നത്, നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറഞ്ഞു. 16 മാല ജപിക്കണം, 4 യമനിയമങ്ങൾ പാലിക്കണം എന്ന് പറഞ്ഞു. ആ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പാലിക്കുക. അങ്ങനെ പാലിച്ച് ആദ്യമൊക്കെ നമ്മൾ ആ പാക്ക് പാലിക്കാൻ വേണ്ടിയായിരിക്കും നമ്മൾ ചെയ്യുന്ന. കുറെ നാൾ കഴിയുമ്പോൾ ക്രമേണ നമുക്ക് സ്വാഭാവികമായിട്ട് ഇതില് അട്രാക്ഷൻ വരും. അങ്ങനെ നമ്മൾ കൂടുതൽ ഭക്തിയിൽ ഉയരാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി പരമദിവ്യോത്തമ പുരുഷനാണെന്ന് നമുക്ക് അറിയാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടേ? നമ്മളുടെ ഗുരു നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. അപ്പൊ നാമജപമൊക്കെ എങ്ങനെ, എല്ലാവരുടെയും നാമജപം നന്നായിട്ട് പോകുന്നുണ്ടോ? ഉണ്ട്. ഞാൻ 8 പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. ഹരിബോൽ. കഴിഞ്ഞ ആഴ്ച മാതാജി 6 മാലയായിരുന്നു. ഇപ്പൊ ഒരാഴ്ച 2 കൂടെ കൂട്ടി. 2 മാലയും കൂടെ കൂട്ടി. അപ്പൊ മാതാജി പെട്ടെന്ന് തന്നെ 16ലേക്ക് വരും. അപ്പൊ അത്രയും കുറച്ച് നിശ്ചയത്തോടു കൂടി മാതാജിക്ക് ഭഗവാന്റെ ആ കാരുണ്യം കിട്ടിയത് കൊണ്ട് കൂടുതൽ ജപിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ബാക്കിയുള്ളവരും ഇതേപോലെ ജപിക്കുക. അതുപോലെ നമ്മുടെ ഇതിൽ കുറെ മാതാജിമാര് ഓൾറെഡി 16 മാല ജപിക്കുന്നുണ്ട്. പിന്നെ പയ്യെ നമ്മള് യമനിയമങ്ങൾ പാലിക്കാൻ ശ്രമിക്കുക. നമ്മള് മത്സ്യമാംസാദികളൊക്കെ പയ്യെ ഒഴിവാക്കുക. അപ്പൊ നമ്മളെ ഗുരു നിർദ്ദേശിച്ച കാര്യം നമ്മൾ പ്രവർത്തിക്കുക. പിന്നെ എല്ലാവരുമായി നമ്മൾ മറ്റുള്ളവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അവരുമായിട്ടും നമ്മൾ നാമജപത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അപ്പൊ അതെല്ലാം നമ്മൾ പരസ്പരം സംഭാഷണം നടത്തുകയാണ്. പിന്നെ ഭഗവാന്റെ ലീലകള് പറയാം, ഭാഗവതത്തിലെ കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. വേറെ എന്തെല്ലാം ഭൗതിക കാര്യങ്ങളാണ് എല്ലാരും വെറുതെ സമയം കളയുന്നത് അല്ലെ? അപ്പുറത്തെ വീട്ടിലെ കാര്യം, ഇപ്പുറത്തെ വീട്ടിലെ കാര്യം, അതെല്ലാം നമ്മൾ ഭഗവാന്റെ കാര്യങ്ങള് പയ്യെ ഉൾപ്പെടുത്തുക നമ്മളുടെ സംഭാഷണത്തിൽ. അങ്ങനെ ബോധദീപ്തരാകുമ്പോൾ അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ഇനി 10, 11 അടുത്ത. എന്താണ്? സംബന്ധ അഭിധേയ പ്രയോജനയാണ് 10, 11. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാതി ബുദ്ധിയോഗം തം യേന മാമുപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ എന്താണ് ഭഗവാൻ തരുന്ന? അങ്ങനെ ഭഗവാനെ ആരാധിക്കുമ്പോൾ ഭഗവാനിലേക്ക് എത്താനുള്ള ബുദ്ധി അത് ഭഗവാനാണ് തരുന്നത്. അല്ലാതെ നമ്മൾ എത്ര വലിയ ഇന്റലിജന്റ് ആണെന്നോ ഈ ലോകത്തിലേക്ക് ഏറ്റവും ബുദ്ധിമാനാണെന്ന് പറഞ്ഞാലോ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. ഭഗവാൻ നമ്മളുടെ ആ ഭക്തി കണ്ട്, നമ്മളുടെ ആത്മാർത്ഥത, ഇതാണ് ഭഗവാൻ നോക്കുന്നത്. നമ്മൾ എത്ര ആത്മാർത്ഥമായിട്ടാണ് ഭക്തി ചെയ്യുന്നത്. അതിനകത്ത് കള്ളത്തരം ഒന്നും നമുക്ക് എത്ര കള്ളം ചെയ്താലും ഭഗവാൻ അറിയാം. ആരും കാണില്ല എന്ന് വിചാരിക്കല്ലേ. ആരെയും കാണിക്കാനല്ല, നമ്മുടെ ഉള്ളിലുള്ള ഭഗവാൻ പരമാത്മാവായിട്ടിരുന്ന് നമ്മളുടെ ഓരോ ചിന്തയും ഭഗവാൻ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആത്മാർത്ഥമായിട്ട് നമ്മൾ ഭക്തി ചെയ്യുക. ആ അത്രയും ആത്മാർത്ഥത കാണുമ്പോൾ തീർച്ചയായിട്ടും ഭഗവാൻ ആ കാരുണ്യം നമുക്ക് തരും. അങ്ങനെ ഭഗവാൻ എന്താണ് തരിക? പ്രയോജനം എന്താണ്? ഭഗവാനിലെത്താനുള്ള ബുദ്ധിശക്തി നമുക്ക് തരും. ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം നൽകും. തേഷാമേവാനുകം പാർത്ഥം അഹം അജ്ഞാനജം തമാ നാശയാമാത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. ഇതും ഇതിലാണ് വരുന്ന പ്രയോജനം. അവരിൽ സവിശേഷാനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസ്സിനെ അകറ്റുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ആത്മാർത്ഥതയുള്ള ഭക്തനിലേക്ക് പ്രതികരിക്കുന്ന? എങ്ങനെയാണ്? അവരുടെ ഉള്ളില് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനത്തെ ഇല്ലാതാക്കി, ആ തമസ്സിനെ ഇല്ലാതാക്കുന്നു. അവരുടെ ഉള്ളിൽ ഹൃദയസ്ഥനായിട്ടിരുന്ന് ഭഗവാൻ അന്ധകാരത്തെ ഇല്ലാതാക്കി ഭക്തിയിലേക്ക് മുന്നേറാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്ത് ഭഗവാനിലേക്ക് എത്തിക്കുന്നു. അപ്പൊ ഭഗവാനിൽ എത്തണമെങ്കിൽ നമുക്ക് ഭഗവാന്റെ സഹായം വേണം. അപ്പൊ ഭഗവാൻ എപ്പോഴാണ് നമ്മൾക്ക് സഹായം തരുന്നത്? നമ്മൾ ആത്മാർത്ഥമായിട്ട് ഭക്തി ചെയ്യുന്നു എന്ന് കാണുമ്പോൾ നമുക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ തരികയാണ്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനം ആഭിധേയ എന്താണ്? മനസ്സിൽ ഭഗവാനെ വിചാരിക്കുക. ഭഗവാനെ വിചാരിക്കുക.
പിന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഗുരു എന്താണോ പറഞ്ഞു തന്നത് ആ കാര്യങ്ങളെല്ലാം ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്യുക. ഒരുപാട് തടസ്സങ്ങളൊക്കെ വരും, പക്ഷെ ഭഗവാനോട് പ്രാർത്ഥിക്കുക ഈ തടസ്സങ്ങളെ ഒക്കെ മാറ്റി തന്ന് എനിക്ക് ആത്മാർത്ഥമായിട്ട് ഭഗവാനിലേക്ക് എത്താൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഇന്ന തടസ്സമുണ്ട്, നമ്മളാൽ പറ്റുന്ന രീതിയിൽ ശ്രമിക്കുക. പയ്യെ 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 ഈ തടസ്സങ്ങളൊക്കെ നമ്മൾ പോലും അറിയാതെ ഒഴിഞ്ഞു മാറുന്ന നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പൊ തന്നെ നമുക്ക് നാമജപം കൂട്ടാൻ സാധിക്കുന്നതും, പിന്നെ കൂടാതെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, ശ്രദ്ധയോടെ നാമം ജപിക്കുക. നാമം ജപിക്കുമ്പോൾ വേറെ ചിന്തകൾ വരാതെയും കറക്റ്റായിട്ട് ഉച്ചരിക്കുക. ചിലപ്പോൾ സ്പീഡിൽ ചൊല്ലുമ്പോൾ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ചില വാക്കുകളൊക്കെ മിസ്സായിപ്പോ. അപ്പൊ അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ചൊല്ലുന്ന ഓരോ വാക്കും ക്ലിയർ ആയിട്ടാണോ പറയുന്നത്, അത് കേൾക്കുന്നത്. 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഉറക്കെ ചൊല്ലുക. ഉറക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കുന്ന രീതിയിൽ. ചിലര് ഞാൻ മനസ്സിലാ ചൊല്ലുന്നതെന്ന് പറയും, അല്ലെങ്കിൽ രഹസ്യം പറയുന്ന പോലെ ചൊല്ലും. അങ്ങനെ ചൊല്ലരുത്. നമുക്ക് കേൾക്കുന്ന അത്രയും ശബ്ദത്തിൽ ചൊല്ലുക, വ്യക്തമായിട്ട് ചൊല്ലുക. ഓരോ വാക്കുകളും നമുക്ക് വ്യക്തമാക്കണം. പിന്നെ കേൾക്കുക. അപ്പൊ കേൾക്കുക എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും നടക്കില്ല, കാരണം നമ്മളുടെ മനസ്സ് ഇങ്ങനെ പാഞ്ഞു നടക്കും. പാഞ്ഞു നടക്കുമ്പോൾ തിരിച്ച് മനസ്സിനെ കൊണ്ടുവന്ന് വീണ്ടും ശ്രദ്ധിക്കുക. ഇതും കൂടെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ലെവൽ 2 കഴിയുന്നതിന് മുമ്പ് എല്ലാവരും 16 മാലയിലെത്തും. യമനിയമങ്ങളൊക്കെ പയ്യെ പാലിക്കാൻ തുടങ്ങും. ഈ 2 ശ്ലോകം നോക്കാം. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. ഈ ആഭിധേയ എന്നുള്ളതിന്റെ ശരിക്കുള്ള അർത്ഥം എന്താണ്? സംബന്ധം എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ടുള്ള ബന്ധം. ആഭിധേയം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ. പറഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും അവരാദ്യം വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിക്കുമ്പോൾ അവർ തമ്മിലുള്ള സംബന്ധം എന്താണ്? ഭാര്യ ഭർത്താവ്. ആഭിധേയ എന്ന് പറഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവും ആയിക്കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന പ്രവർത്തികൾ എന്ന് പറയുമ്പോൾ ഭാര്യ ഭർത്താവിനെ സേവിക്കുന്നു, ഭർത്താവും ഭാര്യയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ അവർ സ്നേഹത്തോടെ ജീവിക്കുന്നു. അതാണ് ആഭിധേയം. ഇനി പ്രയോജനം എന്താണ്? അങ്ങനെ അവർ സ്നേഹത്തോടെ ജീവിക്കുമ്പോൾ അവർക്ക് കുട്ടി ഉണ്ടാകുന്നു. ആ കുട്ടി ഇത് പ്രഭുപാദര് തന്നിട്ടുള്ള ഒരു ഉദാഹരണമാണ്. പ്രയോജനം എന്ന് പറഞ്ഞാൽ അവർക്കൊരു പുത്രൻ ഉണ്ടാകുന്നു, അല്ലെ പുത്രി ഉണ്ടാകുന്നു. അതാണ് പ്രയോജനം. അപ്പൊ ആ അഭിധേയം എന്ന് പറയുമ്പോൾ അവർ തമ്മിലുള്ള പ്രവർത്തനം. അപ്പൊ ഇവിടെ നമ്മൾ പറയുന്ന പ്രവർത്തനം എന്താണ്? ഭക്തന്മാര് തമ്മിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഭഗവാന് വേണ്ടി. അതാണ് അവരുടെ മനസ്സിലെപ്പോഴും ഭഗവാനെ ചിന്തിക്കുന്നു, ഭഗവാനെ കുറിച്ച് പരസ്പരം പറഞ്ഞ് അവര് ജീവിതം മൊത്തവും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നു. അതാണ് പ്രവർത്തനം. അപ്പൊ നമ്മളിപ്പോ തുടക്കക്കാരായിട്ടുള്ള നമ്മളെല്ലാം കനിഷ്ഠാധികാരി എന്ന് പറയും. നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനം എന്താണ്? നമുക്ക് ഗുരു പറഞ്ഞു തന്നിട്ടുള്ള ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ചൊല്ലുന്നു. അത് പിന്നെ ഏകാദശി വ്രതം എടുക്കുന്നു, യമനിയമങ്ങൾ പാലിക്കുന്നു, നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു. ഇതെല്ലാം നമ്മുടെ ഈ പ്രവർത്തനത്തിൽ വരും, ആഭിധേയയിൽ വരും. അപ്പൊ ഈ 4 ശ്ലോകത്തിന്റെ എന്താണ് പറയാ, ഈ 3 ഭാഗം ഈ 4 ശ്ലോകത്തിൽ പെടുന്നാണല്ലോ ഈ 3 സംബന്ധ, 8ാമത്തെ സംബന്ധ, 9ാമത്തെ ആഭിധേയ, 10, 11 പ്രയോജന. അപ്പൊ പ്രയോജനം ഇവിടെ എന്താണ്? നമുക്ക് ഭഗവാനിലേക്ക് എത്താനുള്ള ജ്ഞാനം ഭഗവാൻ നമുക്ക് തരും. അപ്പൊ ആ ജ്ഞാനം കിട്ടിയിട്ട് നമുക്ക് തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകാൻ സാധിക്കും. അതായത് ഭഗവാനോടുള്ള പ്രേമഭക്തിയിലെത്തി ഭഗവത് ധാമത്തിൽ പോകാം. എന്നെ പ്രാപിക്കാൻ ഉതകുന്ന, അതായത് ഭഗവാനെ പ്രാപിക്കണം. അതിനെന്താണ് വേണ്ടത്? അതിനുള്ള ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഈ ശ്ലോകം കൂടെ നമുക്ക് നോക്കാം. ഇത്രയും കേട്ടപ്പോ അർജുനൻ എന്താ പറയുന്നത്? പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യമാദിദേവാമജം വിഭു അഹുസ്ത്വാമൃഷയാ സർവേ ദേവർഷിർനാരദസ്തദാ അസിതോ ദേവലോ വ്യാസാ സ്വയം ചൈവ ബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. ഈ ശ്ലോകത്തിൽ അർജുനൻ അക്സെപ്റ്റ് ചെയ്യാണ് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ട്. പരമമായ ധാമവും പവിത്രമായ നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും
മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദൻ, അസിതൻ, ദേവലൻ, വ്യാസൻ തുടങ്ങിയ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഭഗവാനെ പരമപുരുഷനായിട്ട് അർജുനൻ അംഗീകരിച്ചു. അപ്പൊ ബാക്കിയുള്ളവർക്ക് സംശയം തോന്നുമോ, അർജുനന്റെ സുഹൃത്താണല്ലോ, കസിൻ ആണല്ലോ, അപ്പം അർജുനൻ അത് പറയുന്നതാണ്. പക്ഷെ അത് മാത്രമല്ല, അർജുനൻ എന്താണ് പറയുന്നത്, ഞാൻ മാത്രം പറഞ്ഞതല്ല, ഈ സനാതന എന്താ ദേവലൻ, അസിതൻ, ദേവർഷിയായ നാരദര്, വ്യാസദേവൻ ഇവരും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അങ്ങ് തന്നെ സ്വയം പറയുന്നു. അപ്പൊ നേരത്തെ ഇവരെല്ലാം പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ പരമപുരുഷനാണ് എന്ന്. കൂടാതെ ഇപ്പോൾ അങ്ങ് തന്നെ സ്വയം വ്യക്തമാക്കിയിരിക്കുന്നു ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷനെന്ന്. നമുക്കിന്ന് വേറെ ക്ലാസ് ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. ഒരു 2 ശ്ലോകം കൂടെ എടുത്താ നാളെ നമുക്ക് മൊത്തം ഒരു 42 ശ്ലോകത്തോളം. എത്ര ശ്ലോകം ഉണ്ട് മാതാജി ഈ അധ്യായത്തില്? ലാസ്റ്റ് ശ്ലോകം ഉപ്പുള്ളവർക്ക് നോക്കിയാൽ അപ്പൊ അത്രയും ശ്ലോകം ഉള്ളത് കൊണ്ട് നമുക്ക് 42 മാതാജി. 42 ഉണ്ടല്ലേ. 42. ചില ശ്ലോകങ്ങളൊക്കെ പെട്ടെന്ന് പോകും നാളെ. എന്നാലും നമുക്കൊരു 2 ശ്ലോകം കൂടെ എടുത്താലോ? മാതാജി. എടുക്കാം. വേറെ ക്ലാസ് ഇല്ല, അല്ലെ ആരെങ്കിലും ഉണ്ടായിരുന്നെ നമുക്ക് എക്സിറ്റ് ആയേണ്ടി വന്നു. ശരി. സർവമേതധൃതം മന്യേ യന്മാം വദസി കേശവ നഹി തേ ഭഗവൻ വ്യക്തം വിദുർദേവാന ദാനവ. അല്ലയോ കൃഷ്ണ, അങ്ങ് പറഞ്ഞതെല്ലാം ഞാൻ അതേപടി സത്യമായി മനസ്സിലാക്കി സ്വീകരിക്കുന്നു. പ്രഭോ, ദേവന്മാർക്കോ ദാനവന്മാർക്കോ അവിടുത്തെ വ്യക്തിത്വം മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ ഇവിടെ അവിശ്വാസികൾക്കും അസുര ബുദ്ധികൾക്കും കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധ്യമല്ല എന്ന് അർജുനൻ വ്യക്തമാക്കുന്നു. ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്താണ്, ഭഗവാന്റെ കരുണ ഉണ്ടെങ്കിലേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഭഗവാനാണ് പരമസത്യമെന്നും പരിപൂർണനെന്നും മനസ്സിലാകണമെങ്കിൽ ഭഗവത് കരുണ വേണം. അദ്ദേഹത്തിന്റെ സ്വീകരിക്കേണ്ടത്. പാരമ്പര്യ സമ്പ്രദായം നശിച്ചപ്പോൾ അതിനെ പുനരുദ്ധരിക്കാൻ അർജുനൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോ നേരത്തെ 4ാമത്തെ അധ്യായത്തിൽ പറഞ്ഞില്ലേ, ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ ഇതു. അപ്പൊ ആ പരമ്പരയില് ഒരു ആ കണ്ണി മുറിഞ്ഞു പോയപ്പോ അത് നഷ്ടപ്പെട്ടു, ആ ജ്ഞാനം നഷ്ടപ്പെട്ടു. അപ്പൊ ആ പരമ്പരയെ വീണ്ടും പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി അർജുനനെ ഭഗവാൻ തിരഞ്ഞെടുത്തു. അർജുനന് ഈ ജ്ഞാനം പകർന്നു കൊടുക്കാൻ. അപ്പോ നമ്മളെല്ലാം അത്രയും ഭാഗ്യമുള്ളത് കൊണ്ടാണ്, ഭഗവാന്റെ കാരുണ്യം ഉള്ളത് കൊണ്ടാണ് പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്ന് നമുക്കിപ്പം ഇപ്പോഴേലും നമുക്ക് മനസ്സിലായതല്ലേ. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചിന്തിച്ചേനെ കൃഷ്ണനെ? വിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ഒരു അവതാരം കൃഷ്ണൻ എന്ന് മാത്രം. വിഷ്ണു ആണ് വലുത് എന്ന് ചിന്തിക്കും. കൂടാതെ കൃഷ്ണനെ പൂർണ്ണമായി നമ്മൾ അറിയുന്നില്ല, കുറെ ലീലകളൊക്കെ കാണിക്കുന്നു, അങ്ങനെയൊക്കെ അറിയുന്നുള്ളൂ. പരമപുരുഷനാണ്, അദ്ദേഹത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടായതെല്ലാം നമ്മൾ അറിഞ്ഞത് എങ്ങനെയാ? പ്രഭുപാദയുടെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സ്വയമേവാത്മനാത്മാനം വേദധാത്വം പുരുഷോത്തമ ഭൂതഭാവന ഭൂതേശ ദേവദേവാ ജഗത്പദേ. ഹേ പുരുഷോത്തമ, സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനവും ദേവന്മാർക്ക് ദേവനുമായ ഭഗവാനെ, ജഗദീശ്വര, അങ്ങേക്ക് മാത്രമേ അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയുവാൻ കഴിയുള്ളൂ. അല്ലെ, ഭഗവാനെ കുറിച്ച് മറ്റുള്ളവർക്ക് നമുക്കല്ലാതെ വേറെ ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? വേറൊരു വ്യക്തിക്ക് പറയാൻ പറ്റുമോ നീ ഇങ്ങനെയാണ് അങ്ങനെയാണ്? പക്ഷെ നമുക്കേ അറിയൂ നമ്മളുടെ ബുദ്ധിമുട്ടുകൾ എന്താണെന്നും നമ്മളുടെ മാനസികാവസ്ഥ എന്താണെന്നും നമുക്കേ അറിയുള്ളൂ. അതുപോലെ ഭഗവാന്റെ കാര്യം ഭഗവാനെ അറിയാൻ പറ്റൂ, വേറൊരാൾക്ക് അറിയാൻ സാധിക്കില്ല. അതാണ് അങ്ങയുടെ തന്നെ അന്തരംഗ ശക്തിയാൽ അങ്ങയെ അറിയാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇവിടെ ഭഗവാനെ ഏതൊക്കെ രീതിയിലാ സംബോധന ചെയ്തേക്കുന്ന? പുരുഷോത്തമ, പുരുഷന്മാരിൽ ഉത്തമ, സർവഭൂതങ്ങൾക്കും ഉൽപ്പത്തി സ്ഥാനം, ദേവന്മാർക്കും ദേവൻ, ദേവാദിദേവൻ, എല്ലാ ദേവന്മാരിലെയും ആദിദേവനായിട്ടുള്ള, ബാക്കിയുള്ളതെല്ലാം ഭഗവാന്റെ കീഴിൽ വരുന്നതാണ് മറ്റ് ദേവി ദേവന്മാരെല്ലാം. അപ്പൊ അവരുടെ എല്ലാം ദേവനായിട്ടുള്ള ഭഗവാൻ ജഗദീശ്വരൻ. വക്തുമർഹസ്യ ശേഷേണ ദിവ്യാ ഹ്യാത്മവിഭൂതയാ യാഭിർവിഭൂതിർലോകാനിമാസ്ത്വം വ്യാപ്യ വിതിഷ്ഠസി. ഈ ലോകങ്ങളിലെമ്പാടും വ്യാപിച്ചിരിക്കുന്നു അങ്ങയുടെ ദിവ്യ വിഭൂതികൾ. അവയെക്കുറിച്ച് എനിക്ക് വിശദമായി പറഞ്ഞു തരൂ. ഇനി ഭഗവാന്റെ അടുത്ത് കുറച്ചുകൂടെ വിശദമായിട്ട് ഭഗവാന്റെ വിഭൂതിയെ വർണ്ണിക്കാനായിട്ട് അർജുനൻ പറയാണ്.
കഥം വിദ്യാമഹം യോഗിം ത്വാം തഥാ പരിചിന്തയൻ കേഷു കേഷു ച ഭാവേഷു ചിന്താസി ഭഗവന്മയാ. ഹേ യോഗേശ്വരനായ കൃഷ്ണ, അങ്ങയെ ഞാൻ നിരന്തരം ധ്യാനിക്കുന്നതും അറിയുന്നതും എങ്ങനെ വേണം? അല്ലേ പരമ പുരുഷോത്തമ, ഏതെല്ലാം രൂപങ്ങളിലാണ് ഞാൻ അങ്ങയെ ഓർക്കേണ്ടത് എന്ന് പറഞ്ഞു തരൂ. അപ്പൊ ഭഗവാനെ മനാഭവ മദ്ഭക്തോ എന്നാണ് 9ാമത്തെ അധ്യായത്തിൽ അവസാനം പറഞ്ഞല്ലേ. അപ്പൊ എങ്ങനെയാണ് ഞാൻ മനസ്സിൽ ഭഗവാനെ ധ്യാനിക്കേണ്ടത്? ഏത് രൂപത്തിലാണ്? എങ്ങനെയാണ് ഓർക്കേണ്ടത്? അതെനിക്ക് പറഞ്ഞു തരൂ എന്ന് അർജുനൻ പറയാണ്. അപ്പൊ അർജുനൻ ആകെ എക്സൈറ്റഡ് ആയി. ഭഗവാന്റെ ഈ ഐശ്വര്യങ്ങളെല്ലാം ഭഗവാൻ ഒരു കുറച്ചേ പറഞ്ഞോളൂ. ഇനി അത് ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാനായിട്ട് അർജുനൻ ആഗ്രഹിക്കുകയാണ്. അർജുനൻ ഇപ്പൊ യുദ്ധഭൂമിയിൽ നിൽക്കുകയാണ്. എല്ലാം മറന്നു ആ ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കുകയാണ്. ഭഗവാന്റെ ഐശ്വര്യങ്ങൾ അറിയാനായിട്ട് അർജുനൻ ചോദിക്കുന്നു. അപ്പൊ ഭഗവാൻ ശരിക്കും അർജുനൻ ഇത് അറിഞ്ഞൂടാഞ്ഞോട്ടാണോ ഇതൊക്കെ ചോദിക്കുന്നത്? അർജുനൻ ആർക്ക് വേണ്ടി ഇതൊക്കെ ചോദിക്കുന്നത്? നമ്മൾക്ക് വേണ്ടി. നമുക്ക് വേണ്ടിയാണ്. നമ്മളെ പോലുള്ള ബദ്ധാത്മാക്കളെ ഉദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് അർജുനനിലൂടെ ഭഗവാൻ ഇതെല്ലാം ചോദിപ്പിക്കുകയാണ്. വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണ്വതോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കുന്തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ച് തന്നാലും. അപ്പോ അർജുനൻ ഭഗവാന്റെ വിഭൂതി കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിക്കുകയാണ്. അപ്പൊ ഈ ചോദ്യത്തിലൂടെ കഴിയുമ്പോൾ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ തന്റെ വിഭൂതികൾ വർണ്ണിക്കുകയാണ്. അപ്പം ഭഗവാന്റെ വിഭൂതികൾ എന്തൊക്കെയാണ് ഇനി ഭഗവാൻ പറയുന്നതെന്ന് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ കാണാം. അപ്പൊ ഈ 10ാമത്തെ അധ്യായം ഓഡിയോ ആണ്. ഓഡിയോ എന്ന് പറഞ്ഞാൽ ഭഗവാൻ എല്ലാം പറയുകയാണ് വിഭൂതികളെ. അപ്പൊ 11ാമത്തെ അധ്യായം എന്തായിരിക്കും? അതൊക്കെ വിഷ്വലായിട്ട് കാണിക്കാണ്. ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് കാണണമെന്ന് അർജുനൻ പറയും. അങ്ങനെ ഭഗവാൻ ആ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നതാണ് 11ാമത്തെ അധ്യായത്തിൽ. ഇപ്പം ഭഗവാന്റെ ആ വിശ്വരൂപത്തെ കുറിച്ച് വർണ്ണിക്കുകയാണ്. 19ാമത് തൊട്ട് അങ്ങോട്ട് ഭഗവാൻ അർജുനന് വർണ്ണിച്ചു കൊടുക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदे हरि हरि. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പം എന്തെങ്കിലും സംശയം? ഹരേ കൃഷ്ണ.